എന്റെ അച്ഛനൊന്ന് ചെയ്യല്ലേ. അങ്ങനെ ഉത്സവത്തലേന്ന് അയ്യപ്പനെ അവർ അമ്പലക്കുളത്തിൽ ശ്വാസം മുട്ടിച്ചു കൊന്നു. അയ്യപ്പനോ? അതാരാ? മനസ്സിലാവുന്ന രീതിയിൽ ആദ്യം മുതലേ പറയച്ചാ. എന്നാ കേട്ടോ. അച്ചാച്ചൊരു പാട്ട് പാടി തരാട്ടാ. പച്ചക്കറിക്കറി പെണ്ണ് നിന്റെ അശു. ആ നമ്മുടെ പാക്കുട്ടി വീണിട്ടാ. വോട്ടൂടെ നിക്കിട്ടാ നിക്കിട്ടാ. അച്ചാച്ചനെ ഇച്ചിച്ച് ഒഴിച്ചിട്ട് വരാട്ടാ. ഇവിടെ നിന്നാട്ടാ. നിന്നെയൊക്കെ നേരാക്കാൻ ഇവിടെ ആർക്കാ നേരം? മോളെ, അന്റെ അമ്മയുടെ അടുത്ത് നിന്ന് അച്ചാച്ചന് നല്ല ചീത്ത ഉറപ്പാ. മോളെ അമ്പലത്തിൽ കൊണ്ടാണെന്ന് അമ്മ പറഞ്ഞതാ. പണ്ടെങ്ങോ നടന്നൊരു കാര്യത്തിന്റെ പേരും പറഞ്ഞ് അമ്മക്ക് എപ്പോഴും പുറത്തിറങ്ങാൻ പേടിയാ. അച്ചാച്ച മോളില്ലാതെ എങ്ങോട്ടേലും പോവോ? അപ്പൊ മോള് വേണം അമ്മയോട് പറഞ്ഞ് മനസ്സാക്കി കൊടുക്കാൻ. മോളെ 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 മോളെ. അയ്യോ എന്റെ മക്കളൊന്നും ചെയ്യല്ലേ തമ്പ്ര. നിന്റെ മക്കളെ കിടന്ന് പെടയുന്ന കാണണോ നിനക്ക്? തമ്പ്ര വാസുടാ, പത്രേ, നീയാണ് എന്റെ മോളെ കൊണ്ടുപോയിക്കിടുന്ന എനിക്കറിയാം. എനിക്ക് വേണ്ടത് എന്നെ എന്റെ മോളെ കൊണ്ടാ. ഓം ഹ്രീം ഫട് സ്വാഹ. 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 അമ്മേ, ഭക്തരുടെ ആവരാതി നീ കേൾക്കുന്നില്ലേ? നീയല്ലേ അവർക്ക് തുണ. കഴിഞ്ഞതെല്ലാം മറന്ന് നീ അവരെ അനുഗ്രഹിച്ചാലും നിന്റെ തീരാത്ത രക്തദാഹ മോഹത്തിന് അറുതി വരുത്താൻ നിന്റെ മക്കളുണ്ട് കൂടെ. അമ്മേ, അമ്മേ ഭദ്രകാളി, അമ്മേ ഭദ്രകാളി, അമ്മേ ദേവി, അമ്മേ ഭദ്രകാളി. നിന്നെ കൂട്ടുവാൻ നിന്റെ മക്കൾ വന്നെത്തി. അവരുടെ ദക്ഷിണ സ്വീകരിച്ചാലും അവരെ അനുഗ്രഹിച്ചാലും ഭാർഗവ, സമയമായി.
കാർമേഘങ്ങൾ പൂർണ്ണചന്ദ്രനെ മറയുന്നതിന് മുമ്പേ മക്കൾക്ക് മോക്ഷം നൽകാൻ ഈ പിഞ്ചോമനയുടെ ചുടുരക്തം അമ്മയ്ക്ക് ദക്ഷിണയും നൽകൂ. ഓം ഹ്രീം സ്വാഹ. കാളിയമ്മേ, ഞങ്ങളുടെ പ്രസാദം സ്വീകരിച്ചാലും. എത്ര ഉണ്ട്? പറഞ്ഞതൊക്കെ ഉണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഒരു തിരിച്ചുപോക്ക്. നെല്ലിമംഗലം. ആ ഗ്രാമവും അവിടുത്തെ നാട്ടുകാരുമൊക്കെ ഇപ്പോഴും മായാത്ത ഓർമ്മകളാണ്. അച്ഛൻ്റെ കൈപിടിച്ച് ആ തറവാട് വിട്ടിറങ്ങുമ്പോൾ ഒരു വിങ്ങലോടെ ആ പൂമുഖത്ത് കാത്തു നിന്ന മുത്തശ്ശിയുടെ മുഖം ഇപ്പോഴും ഓർമ്മയുണ്ട്. മുത്തശ്ശിയുടെ മടിയിൽ കിടന്നു കേട്ട കഥകളും ഓർമ്മയുണ്ട്. ആ കൂട്ടത്തിൽ എൻ്റെ മനസ്സ് ഇപ്പോഴും പിന്തുടരുന്ന ഒരു കഥയും ഒരു കഥാപാത്രവുമുണ്ട്. എന്തുകൊണ്ടോ മുത്തശ്ശി മുഴുവനായും പറയാതെ പറഞ്ഞ കഥ. കുട്ടിക്കാലത്ത് എൻ്റെ പപ്പയുടെ മനസ്സ് കവർന്നെടുത്ത ഒരു സുന്ദരി, നാഗദൈവങ്ങളെ ആരാധിച്ചിരുന്ന ഭദ്ര. ഈ തിരിച്ചുപോക്ക് പപ്പയും ഞാനും ആഗ്രഹിച്ചിരുന്നതാണ്. നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്ന നെല്ലിമംഗലത്തേക്ക് ഇനി ഒരു രാത്രി ദൂരം മാത്രം. ആ പാപ്പാ. മോളെ, ഉറങ്ങിയില്ലേ നീ ഇതുവരെ? ഇല്ല അപ്പാ, ഉറക്കം വരുന്നില്ല. ഒരുപാട് നാളത്തെ ആഗ്രഹമല്ലേ. ഓക്കെ മോളെ, ഞാനും കണ്ണന് നിന്നെ നാളെ വന്ന് പിക്ക് ചെയ്തോളാം. ഓക്കെ? ഓക്കെ അപ്പാ. ഗുഡ് നൈറ്റ്. ടേക്ക് കെയർ. ഓക്കെ, ഗുഡ് നൈറ്റ്. കണ്ണാ, നിനക്ക് പേടിയാവുന്നുണ്ടോ? പേടിക്കേണ്ട, ഞാൻ നിന്നെ കൊണ്ടുപോകാൻ വന്നതാ ഞങ്ങളുടെ ലോകത്തേക്ക്. നീ വാ. ഇതിപ്പോ സ്ഥിരമായല്ലോ ശങ്കരേട്ടാ. മക്കളോട് വരാൻ പറയാൻ പാടില്ലായിരുന്നു. എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് മനസ്സ് പറയുന്നു. മനസ്സിലൊന്നും ആലോചിച്ച് കൂട്ടണ്ട. ഞാൻ എത്ര കാലമായി മക്കളോടൊന്ന് വരാൻ പറഞ്ഞിട്ട്. ശങ്കരേട്ടൻ തന്നെയല്ലേ അവരോട് വരണ്ടെന്ന് പറഞ്ഞത്. എനിക്കും ആഗ്രഹമില്ലേ മക്കളെ കാണാൻ. ലക്ഷ്മി, ഞാൻ അവരുടെ നല്ലതിന് വേണ്ടിയാണ് പറഞ്ഞത്. നിനക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ഗ്രാമത്തിൽ. അതൊന്നും സാരമില്ല. സമാധാനമായിട്ട് ഉറങ്ങും. മക്കൾക്കൊന്നും സംഭവിക്കില്ല. ശങ്കരേട്ടൻ കടന്നോളൂ, ഞാനും കിടക്കുക. ഓ നാരായണ. ചായ കുടിക്കാം. അല്ല സന്തോഷേട്ടാ, ഇപ്രാവശ്യത്തെ പൂജാകർമ്മങ്ങളൊക്കെ സന്തോഷപൂർവ്വം നടക്കും തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അതിനാണല്ലോ ശ്രീധരേട്ടനും ശങ്കരേട്ടനും ഒക്കെ കഴിഞ്ഞ 15 വർഷമായിട്ട് പരിശ്രമിക്കുന്നത്. 3 തവണയും പരാജയപ്പെട്ടു. പക്ഷെ ഇത്തവണ ശ്രീധരേട്ടൻ നടത്തിയിരിക്കും. എനിക്ക് പ്രതീക്ഷയില്ല. എല്ലാ വർഷവും നടന്നിരുന്ന പൂജാകർമ്മങ്ങളൊക്കെ 5 വർഷത്തിലൊരിക്കലാണെങ്കിൽ വിശ്വട്ടൻ പറഞ്ഞതിൽ എന്തൊക്കെയോ കാര്യമുണ്ട്. ചേട്ടാ, ഒരു ലോട്ട് എടുക്കേട്ടാ. വേണ്ട വേണ്ട.
ചേട്ടാ ഒരു ലോട്ടറി എടുക്കുക ചേട്ടാ, ഒരെണ്ണം. വാ ഇരിക്കേ. സുനിൽ എന്തായി പോയിട്ട്? അതെന്റെ കൊച്ചല്ലടാ. നീ വിഷമിക്കാതെ, ദൈവം നമുക്ക് കാണിച്ചു തരും. ദൈവമോ? വീടിന്റെ വരാന്തയിൽ കളിച്ചിരുന്ന കൊച്ചാ. അച്ഛാ, അമ്പിളി മാമനെ നോക്കിയേ, നല്ല രസമുണ്ട്, ബലൂണ് പോലെ. നാളെ പൂരത്തിന് പോകുമ്പോ അച്ഛൻ മോൾക്ക് ബലൂൺ എല്ലാം വാങ്ങിച്ചു തരാം. ഒന്നും ഇവിടെ വരൂ, കുട്ടിക്ക് ഈ പാലൊന്ന് കൊടുത്തേ. മോളോട് ഇരിക്കേ, അച്ഛൻ മോൾക്ക് പാലെടുത്തിട്ട് വരാം. ലച്ചു, ലച്ചു, ഈ പെണ്ണെവിടെ? ലച്ചു, മോളെ ലച്ചു, മോളെ ലച്ചു, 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 എവിടെ പോയെന്റെ കുട്ടി? മോളെ ലച്ചു.